നമസ്കാരം, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇവിടെ പറയുന്നത് ചുമക്കുള്ള മരുന്നാണ്. അപ്പോൾ ചുമ മാറുന്നില്ലെങ്കിൽ ഇത് കുടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മാറുന്നതാണ്. അപ്പോൾ ഇതിന് ആവശ്യമുള്ള സാധനങ്ങൾ: വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, ചെറുനാരങ്ങ, വെല്ലം, തുളസി, പനിനീർ പൂക്കിൻ്റെ ഇല, തേന് എന്നിവയാണ് ആവശ്യമുള്ള സാധനങ്ങൾ. അപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളത്തിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും വെല്ലം എല്ലാം ഇട്ട് നല്ലത് പതപ്പിക്കും. പതച്ച് കഴിഞ്ഞാൽ തുളസിയും പനിനീർ പൂക്കിൻ്റെ ഇലയും കൂടി ഇട്ട് നല്ലോണം പതച്ച് കഴിഞ്ഞാൽ പാത്രത്തിലേക്ക് മാറ്റും. അത് എൻ്റെ പ്രഗ്നൻ്റായ സമയത്തെല്ലാം ഞാനിത് ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം മരുന്ന് കുടിക്കാൻ പറ്റില്ല ചുമക്കുന്നേരം. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് എനിക്ക് പെട്ടെന്ന് മാറിയിട്ടുണ്ട്. പിന്നെ മരുന്നൊന്നും കുടിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ശേഷം ചെറുനാരങ്ങയുടെ ചെറുനാരങ്ങ ഇടുക. അത് കഴിഞ്ഞിട്ട് ചെറിയ ഉള്ളി ചതച്ചത് മിക്സിയിലിട്ട് ചതച്ചാലും മതി. ചതച്ചിട്ട് അതിൻ്റെ നീര് വയ്ക്കുക. ശേഷം തേൻ വയ്ക്കുക. തേനൊരു സ്പൂൺ ഇട്ട് അന്ന് കലക്കുക. ഇതെല്ലാം തണിയാണ്, കുറച്ച് ചൂടാറിട്ട് ഇതെല്ലാം ചെയ്യാൻ പാടില്ല. അത് കഴിഞ്ഞ് കുരുമുളക് പൊടി ലേശമുള്ളൂ. കുരുമുളക് ഉണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. കുരുമുളക് പൊടിയെല്ലാം ഭയങ്കര എരിവെന്ന് പറയും. അതുകൊണ്ട് ചെറിയ മക്കളിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് പ്രതീക്ഷിക്കുന്നു. താങ്ക് യു.